നമ്മൾ ഓൾവോ വാഹനങ്ങൾ റിവ്യൂ ചെയ്ത സമയത്ത് അതുപോലെ തന്നെ MG ഹെക്ടറിനെ കുറിച്ച് പറഞ്ഞ സമയത്ത് ഒരുപാട് ആളുകൾ ചോദിച്ച ചോദ്യം ഉണ്ടായിരുന്നു. ഇതിനകത്ത് ധാരാളം സെൻസറുകളല്ലേ, ഇതൊക്കെ കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ എങ്ങനെ നന്നാക്കും, അല്ലെങ്കിൽ അത് എന്ത് ഓപ്ഷൻ ആണുള്ളത് എന്നുള്ളത്. അതുപോലെ തന്നെ ചില ആളുകൾ ചോദിച്ച മറ്റൊരു ചോദ്യമാണ്, ഓട്ടോമൊബൈൽ മേഖലയിൽ പ്രത്യേകിച്ച് ഓട്ടോ ഇലക്ട്രോണിക്സിൽ അഡ്വാൻസ്ഡ് ആയിട്ട് സ്റ്റഡി ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ കഴിയുന്ന കോഴ്സുകൾ ഏതൊക്കെയാണ് കേരളത്തിലുള്ളത് തുടങ്ങിയിട്ടുള്ള 2 ചോദ്യങ്ങൾ നമ്മൾ പല സമയത്തായിട്ട് കമന്റ് ബോക്സുകളിൽ കണ്ടിട്ടുള്ളതാണ്. ആ 2 ചോദ്യങ്ങൾക്ക് ഉത്തരവുമായിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് IIT എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തെയാണ്. IIT എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓട്ടോമൊബൈൽ ടെക്നോളജി എന്ന് പറയുന്ന ഒരു സ്ഥാപനം. കേരളത്തിൽ മറ്റെവിടെയും കിട്ടാത്ത ചില കോഴ്സുകൾ ഇവിടെ വളരെ നല്ല രീതിയിൽ തന്നെ പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ സ്ഥാപനത്തിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ട് എടുത്തു പറയാനാണ്. ഞാൻ പലപ്പോഴും ഈ കോട്ടക്കലിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ ഒരു സ്ഥാപനത്തിന്റെ ബോർഡ് ഇവിടെ കാണാറുണ്ട്, അതായത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓട്ടോമൊബൈൽ ടെക്നോളജി എന്ന് പറയുമ്പോൾ ആ സമയത്ത് പലപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട് എന്തൊക്കെയാണ് അവിടെ പഠിപ്പിക്കുന്നത് എന്നുള്ളതൊന്ന് അറിയണം എന്നുള്ള ഒരു ആഗ്രഹം. അങ്ങനെ അന്വേഷിച്ച സമയത്താണ് മനസ്സിലായത് കേരളത്തിൽ എവിടെയും പഠിപ്പിക്കാത്ത ചില കോഴ്സുകൾ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ് എന്നുള്ളത്. ആ കോഴ്സുകൾ എന്തൊക്കെയാണ് എന്നറിയാനുള്ള ഒരു ആകാംക്ഷയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്ന് പരിചയപ്പെടാം IIT എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനത്തെയും അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിനകത്തുള്ള കോഴ്സുകളും കാര്യങ്ങളും ഒക്കെ. ആദ്യം തന്നെ നമുക്ക് ഈ ആ സ്ഥാപനത്തിന്റെ ഡയറക്ടറെ പരിചയപ്പെടാം. ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ഔഷാദ് ഈ സ്ഥാപനത്തിന്റെ ഡയറക്ടറാണ്, അതായത് നമ്മൾ IIT എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ സ്വാഗതം. ഞങ്ങൾ സാധാരണഗതിയിൽ ഈ കോട്ടക്കലിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഈ ഒരു സ്ഥാപനത്തെ കാണാറുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങൾ ഓട്ടോമൊബൈലായിട്ട് ഒരു ബ്ലോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഈ സ്ഥാപനത്തെ കുറിച്ച് അന്വേഷിച്ച സമയത്ത് കേരളത്തിൽ ഇല്ലാത്ത പല കോഴ്സുകളും ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് എന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. മാത്രമല്ല അതിനേക്കാൾ ഉപരിയായിട്ട് റെഡ്കോ എന്ന് പറയുന്ന വലിയൊരു ഗുഡ്വില്ലുള്ള ഒരു സ്ഥാപനത്തിന്റെ ഒരു പാർട്ണർ സ്ഥാപനം കൂടിയാണ്. അവരുടെ ഒരു ഓട്ടോമൊബൈൽ വിങ് ആണ്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് അറിയാവുന്ന ഒരു ആവശ്യത്തിന്റെ പുറത്താണ് ഞങ്ങൾ വന്നത്. എന്തൊക്കെ കോഴ്സുകളാണ്, അത് എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്, പ്രാക്ടിക്കലാണോ അതോ തിയറി ആണോ, അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ട്. അത് മാത്രമല്ല ഇതിന്റെ സ്കോപ്പും പുതിയ കാലത്ത് ഇതിന് എത്രമാത്രം സ്കോപ്പ് ഉണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾക്ക് കൂടുതൽ അറിയാനുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. 2 രീതിയിലാണ് ഓട്ടോമൊബൈൽ ഇലക്ട്രോണിക്സിൽ 2 കോഴ്സുകൾ ചെയ്യുന്നത്. ഒന്ന് വെഹിക്കിൾ സ്കാനിങ് ആൻഡ് ഡയഗ്നോസിംഗ് സെൻസേഴ്സ് എന്നുള്ള ഒരു കോഴ്സാണ്. നിലവിൽ എക്സിസ്റ്റിംഗ് ടെക്നീഷ്യന്മാര്, എക്സിസ്റ്റിംഗ് ഓട്ടോ ഇലക്ട്രീഷ്യന്മാര് അവരാണ് കൂടുതലായിട്ടും ഈ കോഴ്സിന് വരുന്നത്. അവർക്ക് നിലവിൽ ഫീൽഡിലെ അപ്ഡേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ കോഴ്സ് ചെയ്യുന്നത് നല്ലതാണ്. ഇപ്പോൾ മുഴുവൻ വാഹനങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും, സെൻസറുള്ള വാഹനങ്ങളായി, മുഴുവൻ ECU റിലേറ്റഡ് വാഹനങ്ങളായി. ഇനി എന്തായാലും EVT വെഹിക്കിളാണ് വരാനും പോകുന്നത്, അതായത് വന്നുകൊണ്ടിരിക്കുന്നതും. അതായത് ഇലക്ട്രിക്കൽ വെഹിക്കിളാണ്. ഒരു കോഴ്സ് ഇവിടെ ചെയ്യുന്നുണ്ട്. ഇലക്ട്രിക്കൽ വെഹിക്കിൾ ടെക്നോളജി എന്ന് പറഞ്ഞിട്ട് ഇലക്ട്രിക്കൽ വാഹനങ്ങളുടെ ഒരു കോഴ്സായിട്ട് ഞങ്ങൾ അടുത്ത ഭാവിയിൽ ഇലക്ട്രിക് ആണ്. നിലവിലുള്ള ടെക്നീഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം, നമ്മള് അതർ വർക്ക്ഷോപ്പുകളിൽ വർക്ക് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ വണ്ടികളിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയൽ നിർബന്ധമാണ്. തീർച്ചയായിട്ടും. മുമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം വരുന്ന വാഹനങ്ങളിൽ ഒരു 10, 20, 30% വാഹനങ്ങൾ മാത്രമായിരുന്നു ECM ഉള്ള വാഹനങ്ങൾ വന്നിരുന്നത്. BS3, BS4, BS6 വാഹനങ്ങളിലായിട്ട് വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഡയഗ്നോസ്റ്റിക് ടൂളുകൾ അങ്ങനെ ഉപയോഗിക്കേണ്ടതായിട്ട് അവർക്ക് വരില്ല. ഏതെങ്കിലും 1, 2 വണ്ടികൾ ആഴ്ചയിൽ ഉപയോഗിക്കേണ്ടി വന്നാൽ തന്നെ അവര് ഫ്രീലാൻഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളെ വിളിച്ചു വരുത്തിയിട്ട് സ്കാനിങ് ടൂൾ വെച്ചാണ് സ്കാൻ ചെയ്തിട്ടാണ് അവർ എന്ത് ചെയ്തിരുന്നത്, കംപ്ലൈന്റുകൾ രജിസ്റ്റർ. ഇനി അത് പറ്റൂല. ഇനി അത് എല്ലാ വണ്ടികളും ഏകദേശം 80-90% വണ്ടികൾ അങ്ങനെയുള്ള വണ്ടികളാകുമ്പോൾ എപ്പോഴും അവരെ വിളിക്കാനുള്ളതൊന്നും പോസിബിൾ അല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അവര് ഇത് പഠിച്ചെടുക്കാനുള്ളതാണ് ഏറ്റവും നല്ലത്. ഇത് വലിയ സംഭവമുള്ള കാര്യമെന്ന് വെച്ചാൽ അല്ലതാനും സാധാരണ അതിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് അറിഞ്ഞാല് 1 വീക്ക് കോഴ്സ് ആയിട്ട് അത് ചെയ്യുന്നു. 1 വീക്ക് ആയിട്ടുള്ള കോഴ്സ്, ഒരു ഫിനിഷിംഗ് കോഴ്സ് ആണ്. നിലവിൽ ഇതിന്റെ ഒരു ബേസിലുള്ള ആളുകളാണല്ലോ അവര്, ടെക്നീഷ്യന്മാരാണെങ്കിലും മെട്രീഷ്യന്മാരാണെങ്കിലും. അതേമാതിരി ഓട്ടോമൊബൈൽ ITI കഴിഞ്ഞവര്, 2 ഇയർ കോഴ്സ് കഴിഞ്ഞവര്, KGC ആവട്ടെ, NCVT ആവട്ടെ, അതുമാതിരി പിന്നെ ഡിപ്ലോമ കഴിഞ്ഞവര്, BTech കഴിഞ്ഞവര് ചെയ്യുന്നുണ്ട്. കേരളത്തിന്റെ വിവിധ ഭാഗത്തു നിന്നായിട്ട് വരുന്നുണ്ട്. കേരളത്തിന് വെളിയിൽ നിന്നും വന്നിരുന്നു, കോവിഡ് ആയതുകൊണ്ട് ഇപ്പോ ഇല്ല എന്നേ ഉള്ളൂ. അതിന്റെ കുറച്ച് പാർട്ടികൾ നമ്മൾ തിയറി ആയിട്ടും കൊടുക്കുന്നത് എന്താണ് BS3, BS4, BS6 രണ്ടും കൂടിയാണ്. ടെക്നിക്കൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ അതിൽ വരുന്നത്, ടെക്നോളജിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നത്, വെഹിക്കിൾ ഇലക്ട്രോണിക് സിസ്റ്റം, നെറ്റ്വർക്ക് സിസ്റ്റം എന്തൊക്കെയാണ്, CAN എന്താണ്, LIN എന്നാണ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള മുഴുവൻ കാര്യങ്ങൾ നമ്മളെ കുറച്ച് ഡീപ്പായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്. കൂടുതൽ തിയറി ആണോ പ്രാക്ടിക്കലാണോ? കൂടുതൽ പ്രാക്ടിക്കലാണ്. കാര്യങ്ങളൊന്നും ആവശ്യമില്ലല്ലോ. അവരുടെ നിലവിലുള്ള ആ ഫീൽഡിൽ ഒരു അപ്ഡേഷൻ ആയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത് ചെയ്യുന്ന കോഴ്സാണ് ECM റിപ്പയർ ആൻഡ് ട്രെയിനിങ്. ഈ ഡയഗ്നോസ് ചെയ്തത് പിന്നെ നന്നാക്കുന്നത്. നമ്മുടെ ഈ ECM സാധാരണ വരുന്ന ECM നമ്മൾ എന്ത് ചെയ്യുന്നത്
അത് ഡിസ്മാൻഡിൽ ചെയ്ത് നമ്മൾ റിപ്പയർ ചെയ്ത് സ്വാഭാവികമായിട്ട് അതിൽ വരുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക്സ് ബേസ് ആണ്. ഇതിലധികം നമുക്ക് ആളുകൾ വരുന്നാലും വെച്ചാൽ ഇലക്ട്രോണിക്സ് ബേസിലുള്ള ആളുകളാണ് ചെയ്യുന്നത് വരുന്നത്. നിലവില് ടാബ്, ലാപ്പ്, മൊബൈല് റിപ്പയർ ചെയ്യുന്ന ആളുകളും പിന്നെ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ എക്സിസ്റ്റന്റ് ടെക്നീഷ്യന്മാര്, ഇലക്ട്രീഷ്യന്മാര്, നേരത്തെ കോഴ്സ് കഴിഞ്ഞ ഈ ആളുകളും ഇത് വരുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇതിലുള്ള ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞാൽ തന്നെ അവർക്ക് ഈ ട്രെയിനിങ്ങിൽ നല്ല രീതിയിൽ അവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. ഇതൊരു പ്രൊഫഷണൽ ആയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് നല്ലൊരു അപ്ഡേഷൻ ആണ് അവർക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നും എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലോ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിടത്തോളം മറ്റൊരു സ്ഥാപനത്തിൽ പോയി ജോലി ചെയ്യുക എന്നതിനേക്കാൾ ഉപരി സ്വന്തമായിട്ട് തുടങ്ങുക എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് വെച്ച് നോക്കുന്ന സമയത്ത് നല്ലൊരു കോൺസെപ്റ്റായിട്ട് തോന്നി. കാരണം നമുക്ക് വേണമെങ്കിൽ പോലും വലിയൊരു ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ഇല്ലാതെ തന്നെ വേണമെങ്കിൽ സ്വന്തമായിട്ട് ഇത്തരം ഡയഗ്നോസിസ് സെൻ്ററുകൾ തുടങ്ങാം. ഇപ്പോൾ കമ്പനി വാറണ്ടി ഉള്ള വാഹനമാണെന്നുണ്ടെങ്കിൽ അവർ സ്വാഭാവികമായിട്ടും ECU അല്ലെങ്കിൽ ഈ ഒരു ECM എന്നൊക്കെ പറയുന്ന മൊഡ്യൂൾ ഒറ്റയടിക്ക് റീപ്ലേസ് ചെയ്യാൻ പറയും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പക്ഷേ അത്ര വലിയൊരു ബഡ്ജറ്റിൽ നമുക്കത് റീപ്ലേസ് ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല. അങ്ങനത്തെ സിറ്റുവേഷനിൽ നമുക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷനായിട്ട് തോന്നുക അത് നന്നാക്കിയെടുക്കാൻ എങ്ങനെ കഴിയും എന്നുള്ളത്. ആ ഒരു വയസ്സ് നോക്കുമ്പോഴും ഇത് ഭയങ്കര ആപ്ലിക്കബിൾ ആണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതെങ്ങനെയാണ് ഡയഗ്നോസ് ചെയ്യുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്ന് നോക്കാം. അതിൻ്റെ ഒരു സ്റ്റഡി നടക്കുന്ന ഒരു ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. ഇവിടെ അത്യാവശ്യം വലിയൊരു ഹോളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ഡിസ്പ്ലേയും സിസ്റ്റങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പ്രൊഫസർക്ക് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു ഫാക്കൽറ്റിയും ഇവിടെ ഉണ്ട് നമുക്ക് കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഡിവൈസുകളൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഡയഗ്നോസിങ് എന്ന് പറയുന്ന മെത്തേഡിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇത് കണക്ട് ചെയ്തിട്ട് ഇത് നമുക്ക് എഞ്ചിൻ്റെ ഭാഗത്ത് കണക്ട് ചെയ്യാം. ഇത് കണക്ട് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിക്കാം. അത് കണക്ട് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്ന ഒരു മെത്തേഡാണത്. അതേ സംഭവം തന്നെ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആക്കിയിട്ട് നമുക്ക് ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്യാൻ, കമ്മ്യൂണിക്കേഷൻ ബ്ലൂടൂത്ത് വഴിയൊക്കെ ആക്കിയിട്ട് ടാബിലൂടെ കാണാനുള്ള ഒരു സെറ്റപ്പ് കൂടെ കൊടുത്തിട്ടുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈക്കിൻ്റെയാണ്. ഇതിലേക്ക് നമുക്ക് പിന്നെ ഡിവൈസ് കണക്ട് ചെയ്യാം. ബൈക്കിൻ്റെ പിന്നും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് കീ പ്രോഗ്രാമിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു മെത്തേഡ്. ഇതൊരു ടാബ് പോലത്തെ ഒരു സെറ്റപ്പാണ് കേട്ടോ. ഇതിനകത്ത് കമ്പനികളുടെ പേരും കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ ഇത് ഡയഗ്നോസ് ചെയ്യുന്നൊരു മെത്തേഡ്. അതായത് വലിയ വണ്ടികളും നമുക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ക്രമീകരിച്ചിട്ടുള്ള ഡിവൈസുകളാണ്. ഇനി അതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ള തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിപ്പോൾ ഒരു സ്റ്റഡി പർപ്പസ് ആവുന്ന സമയത്ത് ശരിക്കും ഇവർക്ക് ചെയ്തും അതുപോലെ തന്നെ പറഞ്ഞും കാണിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. ഇത് എവിടെയാണ് കണക്ട് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും ക്ലാസ് റൂമുകളിൽ ചർച്ച ചെയ്യുന്നത്. ക്ലാസ് റൂമുകളിൽ ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ ശരിക്കും ചെയ്ത് പഠിക്കേണ്ട കാര്യങ്ങളാണ്. അതായത് നമ്മൾ പറഞ്ഞു പഠിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് നമ്മൾ ചെയ്ത് പഠിക്കേണ്ട കാര്യങ്ങളായതുകൊണ്ട് തന്നെ പ്രാക്ടിക്കൽ സെക്ഷൻസ് ആണ് ഇതിന് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. സ്കാനിങ് എന്ന് പറയുന്ന മെത്തേഡ് ഒന്ന് റിയലായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഡിവൈസ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വയേർഡ് ആയിട്ടുള്ള കണക്ഷനാണ്. അങ്ങനെ വയേർഡ് ആയിട്ട് കണക്ട് ചെയ്ത് ഇതിനകത്ത് തന്നെ ഇരുന്ന് ചെക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മൾ ഈ ഒരു വയർലെസ് മെത്തേഡ് ഉപയോഗിക്കുന്നത്. അത് നമുക്ക് ടാബും കാര്യങ്ങളൊക്കെ വെച്ച് അപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യാം. ഇപ്പോൾ ഇത് വയേർഡാണ്, കേബിൾ ഉണ്ടോ ഇങ്ങനെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡിവൈസ് ഇവിടെ ഉണ്ട്. നമ്മൾ സ്കാൻ ചെയ്യാണ്. ഏതാണ് വണ്ടി എന്നുള്ളതൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കണം. ഹോണ്ടയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഹോണ്ട സെലക്ട് ചെയ്തിട്ടുണ്ട്. 2013 മോഡൽ. എൻജിൻ്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ എൻജിൻ എന്നുള്ള ഭാഗം സെലക്ട് ചെയ്ത് സ്കാൻ ചെയ്യുന്നുണ്ട്. ഇതിലിപ്പോൾ എയർ ബാഗിൻ്റെ പ്രശ്നമാണോ, ഇമ്മൊബിലൈസറിൻ്റെ പ്രശ്നമാണോ, കീലെസ് സെൻറ്ററിൻ്റെ പ്രശ്നമാണോ, IMൻ്റെ പ്രശ്നമാണോ, ഏതാണോ വേണ്ടതെന്ന് നമുക്ക് എന്ത് ചെയ്യാം നോക്കിയിട്ട് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഇതിനകത്ത് 2 കംപ്ലൈൻറ്റുകളാണ് പ്രധാനമായിട്ട് കാണിക്കുന്നത്. ഒന്ന് P0102 എന്ന് പറഞ്ഞിട്ട് മാസ് എയർ ഫ്ലോ, അതുപോലെ തന്നെ P0113 എന്ന് പറഞ്ഞിട്ട് ഇൻടേക്ക് എയർ ടെമ്പറേച്ചർ ഹൈ വോൾട്ടേജ് ആണെന്നുള്ളത്. അതിന് താഴെയുള്ളത് സെയിം സംഭവം തന്നെ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കാണിച്ചേക്കുവാണ്. അപ്പോൾ ഇത്രയും 2 പ്രശ്നങ്ങൾ ഇപ്പോൾ ഈ എഞ്ചിൻ്റെ അകത്തുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ഈ സെൻസർ വെച്ച് കണക്ട് ചെയ്തപ്പോൾ മനസ്സിലായത്. അപ്പോൾ ഈ കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ നമുക്കൊരു വാണിംഗ് കാണാം. ഇതെപ്പോഴും നമ്മൾ പലപ്പോഴും എഞ്ചിൻ്റെ അകത്ത് കാണാറുള്ളതാണ്. മാൾ ഫംഗ്ഷൻ ഇൻഡിക്കേഷൻ എന്ന് പറയുന്ന ലാമ്പ്. ഈ ലാമ്പ് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ഇനി ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഇഷ്യൂ ക്ലിയർ ചെയ്യുക. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി സ്കാൻ ചെയ്തിട്ട് അത് സെറ്റ് ചെയ്യാം. അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് ആ ഒരു ലാമ്പ് പോവുക. ക്ലിയർ ആയതുകൊണ്ട് മാത്രം എന്താവില്ല, ആ ലാമ്പ് പോകില്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ കൂടുതലായിട്ടും ഇവരിങ്ങനെ പഠിപ്പിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് പഠിപ്പിക്കും അല്ലേ? അങ്ങനെയല്ലേ ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, ഇനി ഒരു സംശയം എനിക്ക് ചോദിക്കാനുള്ളത്, വെള്ളം കയറിയിട്ടുണ്ടോ? അതായത് ഇപ്പോൾ ഫ്ലഡ് വണ്ടികൾ ഒരുപാട് വരുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് അത് മനസ്സിലാക്കാൻ വല്ല ഓപ്ഷനും ഈ ഒരു ഡിവൈസിലുണ്ടോ? അതെ, ഫ്ലഡ് കൊണ്ട് ഇത് റിലേറ്റഡ് ആയിട്ടുള്ള നമുക്ക് കംപ്ലൈൻറ്റ്സ് കാണിക്കാം. അതായത് ഇപ്പോൾ ECMന് മനസ്സിലാകുന്ന രീതിയിൽ ECM ലാംഗ്വേജസിൽ ഇതിൽ കംപ്ലൈൻറ്റ്സ് കാണിക്കും. അപ്പോൾ നമുക്ക് പിന്നെ ആ രീതിയിൽ അതിനെ മനസ്സിലാക്കി എടുക്കണം. സെൻസറിന്റെ കംപ്ലൈന്റ് ആവാം, അല്ലെങ്കിൽ മൊഡ്യൂൾസിന്റെ കംപ്ലൈന്റ് ആവാം. അപ്പം അത് അറിയണമെന്നുണ്ടെങ്കിൽ തിയററ്റിക്കൽ ആയിട്ടും കൂടി നോളേജ് നമുക്ക് അതിൽ വേണം. ചില വാഹനങ്ങൾ ചിലപ്പം സെക്കൻഡ് ഹാൻഡ് വണ്ടികളൊക്കെ നമ്മൾ വിൽക്കുമ്പോൾ കൂടുതൽ കിലോമീറ്റർ ഓടിയതിനൊക്കെ നമ്മൾ ചിലപ്പോൾ ഒന്ന് ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ട്. ചില കേസുകളൊക്കെ നമ്മൾ പലപ്പോഴും കമന്റിലൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ഒറിജിനൽ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് എന്നുള്ള ഈ ഡിവൈസ് വെച്ച് മനസ്സിലാക്കാൻ പറ്റും? കിലോമീറ്റർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ അവരധികം ഇപ്പോൾ റിയൂസ് ചെയ്യുന്ന വണ്ടികൾ അധികം
നമ്മളെ മീറ്ററിലാണ് അവര് കിലോമീറ്റർ അഡ്ജസ്റ്റ് ചെയ്യുക. മീറ്ററിൽ കിലോമീറ്റർ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ അറ്റ് ദ സെയിം ടൈം ECM-ൽ 1 കിലോമീറ്റർ ഉണ്ടാവും. അതാണ് ഇതിൽ കാണിക്കുക. അപ്പൊ ECM-ലും അതിലുള്ള വേരിയേഷൻ ഇതിൽ മനസ്സിലാവും. അപ്പൊ അത് ഇതിൽ പഠിപ്പിക്കും. എങ്ങനെ മനസ്സിലാക്കാം നമുക്ക് അത് തിരിച്ചു. അതൊക്കെ എങ്ങനെയാണ് സ്കാൻ ചെയ്യുക, മനസ്സിലാക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പഠിപ്പിക്കും. ശരിക്കും പറഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ വല്ലഭന് പുല്ലും ആയുധം എന്നൊക്കെ പറഞ്ഞ പോലെ ഈ സംഭവം വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾക്ക് സൊല്യൂഷൻസ് ഉണ്ടാക്കണം. അപ്പൊ അത് പഠിക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടന്റ്. അതിന്റെ ട്രിക്ക്, അതായത് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതൊക്കെ അതൊക്കെ ഇവിടെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ഇത് ഒരു കേവലം ഒരു സ്കാനിങ് ടൂൾ മാത്രമല്ല. അപ്പോൾ ഈ കോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും 1 വീക്ക് കോഴ്സാണ്. അതായത് 7 ഡേയ്സ്. ഇതിലേക്ക് വേണ്ട എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമൊബൈലിനെ കുറിച്ചൊരു ധാരണ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അതായത് BTech, ഡിപ്ലോമ, ITI പഠിച്ച ആളുകൾക്ക് ഈ കോഴ്സ് ചെയ്യാം. അതുപോലെ തന്നെ നിലവിലെ ടെക്നീഷ്യൻസ്, നേരത്തെ നമ്മൾ നൗഷാദ് പറഞ്ഞതുപോലെ തന്നെ നിലവിൽ ടെക്നീഷ്യൻസ് ആയിട്ട് ജോലി ചെയ്യുന്ന ആളുകൾക്കും ഈ ഒരു കോഴ്സ് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ ആ ഡയഗ്നോസിസ് സെന്റർ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ള ECM റിപ്പയർ ചെയ്യുന്ന സ്ഥലത്താണ്. ഇവിടെ നമുക്ക് കാണാം ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിയറി ക്ലാസ് നടക്കുന്ന ഭാഗമാണ്. അതുപോലെ തന്നെ തൊട്ടിപ്പുറത്തെ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാക്ടിക്കൽ ക്ലാസ് നടക്കുന്ന ഭാഗമാണ്. ഒരു ECM എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10,000 രൂപ മുതൽ 50,000 രൂപ വരെ വണ്ടികളുടെ റേഞ്ച് അനുസരിച്ച് റേറ്റുകളും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ ഒരു ECM കംപ്ലൈന്റ് ആയി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10,000 രൂപ മുതൽ 50,000 രൂപ വരെ എന്ത് വരുന്നുണ്ട്. ഒരു ECM-ന് ഇനി BCM-നായാലൊക്കെ റേറ്റുകൾ വരുന്നുണ്ട്. സാധാരണ രീതിയിൽ അതിന് വണ്ടികളുടെ റേഞ്ച് അനുസരിച്ചാണ് ഈ റേറ്റ് കൂടിക്കൊണ്ടിരിക്കുന്നത്. ECM-ഉം BCM എന്ന് പറഞ്ഞാൽ ഒന്ന് ബോഡിയുടെ കൺട്രോളാണ്, ഒന്ന് എഞ്ചിൻ കൺട്രോൾ. കാരണം കാണുന്നവർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. പക്ഷേ സെയിം തന്നെയാണ് മെക്കാനിക്സ് പറയാറുണ്ട്. സെയിം മെക്കാനിസം തന്നെയാണ്. ഓക്കെ. അതിൽ കംപ്ലൈന്റ് ആയിട്ടുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ ഡീലർഷിപ്പുകളാണെങ്കിലും മറ്റു സ്ഥാപനങ്ങളാണെങ്കിലും ഇതിനെ പറ്റി അറിയാത്ത ആളുകളാണെങ്കിലും ഇത് റീപ്ലേസ് ചെയ്യാണ് ചെയ്യുന്നത്. ഇത്രയും വലിയൊരു കോസ്റ്റ് എമൗണ്ട് വരുന്നുണ്ട്. എന്നാൽ റിപ്പയർ ചെയ്യാണെന്നുണ്ടെങ്കിൽ അത് വലിയ എമൗണ്ട് വരുന്നില്ല. ഏകദേശം ഒരു 3,000 രൂപ ആവറേജ് റേറ്റ് എന്ത് വരുന്നുള്ളൂ. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ശരിക്കും വാറണ്ടി കഴിഞ്ഞ വാഹനങ്ങളാണെങ്കിൽ റിപ്പയർ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. മാറ്റുന്നതിന് അതെ അതെ. ഇതിൽ സാധാരണ വരുന്ന കംപ്ലൈന്റുകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഓരോ കമ്പോണൻസിലുണ്ടെങ്കിൽ IC, ഫെറ്റ് ഇതൊക്കെയാണ് സാധാരണ രീതിയിൽ കൂടുതലായിട്ട് കംപ്ലൈന്റുകൾ നമ്മൾ റീപ്ലേസ് ചെയ്യുന്നത്. പിന്നെ റെസിസ്റ്റർ, ഡയോഡ് ഒക്കെ കപ്പാസിറ്റർ ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട് കംപ്ലൈന്റ് വരാം. അപ്പൊ നമ്മൾ അവിടെ മാറ്റുന്നത് എങ്ങനെയാണെന്നുള്ളതും അതെങ്ങനെ ട്രാക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇവിടെ പഠിപ്പിക്കും. ഉപയോഗിക്കുന്ന കമ്പോണൻസുകളാണ് ഇതൊക്കെ. വേറെ പിന്നെ ECU ഒന്ന് കോപ്പി ചെയ്തിട്ട് മറ്റൊരു ECU-ലായിട്ട് എന്ത് ചെയ്യുന്നുണ്ട് കോപ്പി ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണ്? ആ പഴയ ഡാറ്റകൾ നമ്മൾ പുതിയതിലോട്ട് എന്ത് ചെയ്യാണ് മാറ്റണം. അപ്പൊ വ്യത്യാസങ്ങളില്ലാതെ പുതിയത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ വേറെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് ക്യാൻ ബോക്സ്. നമ്മൾ ECU ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അതായത് എന്തൊക്കെ കംപ്ലൈന്റ് ഉണ്ട് എന്നുള്ളത്. അതിൽ നമ്മൾ സാധാരണ കാണാറുള്ള ബട്ടണുകളൊക്കെ കാണാം, അതായത് എഞ്ചിൻ സിഗ്നലുകൾ. ഇതിനെ കൂടുതൽ നമ്മൾ ക്ലസ്റ്റർ റിപ്പയറിംഗ് കൂടി ചെയ്യുന്നുണ്ട്. മീറ്റർ ബോർഡിൽ അതിന്റെ റിപ്പയറിംഗ് കൂടി ചെയ്യുന്നുണ്ട്. ഇതിപ്പോ സ്വിഫ്റ്റ് ഡീസലിന്റെ ECM ആണ്. സാധാരണ ഒരു ബോർഡ് നന്നാക്കണ ലാഘവത്തോടെ തന്നെ ശരിക്കും നന്നാക്കാൻ പറ്റും. ഇതിലൊരു പ്രശ്നം, നമ്മൾ മൊബൈൽ ഫോണും കമ്പ്യൂട്ടറൊക്കെ നന്നാക്കുമ്പോൾ ഇതില് അതിന് സ്കിമാറ്റിക് ഡയഗ്രാം നമുക്ക് കിട്ടും. പക്ഷെ ഇതിന് അതില്ല. അതുകൊണ്ട് നമ്മള് കാറിന്ന് ആദ്യം അതിന്റെ വയറിംഗ് ഫുള്ള് ചെക്ക് ചെയ്തിട്ട് കണക്ടർ എത്തി വീണ്ടും പിന്നെ അതിൽ നിന്ന് നമ്മൾ അകത്തേക്ക് ചെക്ക് ചെയ്ത് കുറച്ച് റിസ്ക് ആണ്. ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്നത്. ഓക്കെ. അതുപോലെ തന്നെ ഒരു ഡിവൈസ് ആണിത്. ഇതെന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമുക്കൊരു ഡ്യൂപ്ലിക്കേറ്റ് കീ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ചിപ്പ് പ്രോഗ്രാം ചെയ്യുന്ന ഒരു ഡിവൈസ് ആണ്. മിനി കീ ടൂൾ എന്ന് പറയും. ഓക്കെ. നമുക്ക് കീ ഇല്ലേ, വണ്ടിയിലെ കീന്റെ അകത്ത് ട്രാൻസ്പോണ്ടർ ചിപ്പ് വരുന്നുണ്ട്. അതിന് നമുക്ക് കീ കട്ടിങ് വരുന്നുണ്ട്. അകത്ത് ട്രാൻസ്പോണ്ടർ ചിപ്പ് എന്നുണ്ട്. ചിപ്പ് വരുന്നുണ്ട്, ഒരു ചെറിയ ചിപ്പ് ഉണ്ടായിരിക്കും. ചിപ്പ് നമ്മൾ ചാവി വീഴുമ്പോൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഡാമേജ് വരും, വണ്ടി സ്റ്റാർട്ട് ആവും. അപ്പൊ നമ്മൾ ചെയ്യുന്നത് ഇതേപോലത്തെ നമ്മൾ കോപ്പി എടുക്കാനൊക്കെ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ഈ ടൂൾ ഉണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് ഈ കീന്റെ ട്രാൻസ്പോണ്ടർ ചിപ്പ് കോപ്പി അടിക്കാൻ പറ്റും. എന്നിട്ട് അത് കട്ട് ചെയ്തിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് ആവും. ഓക്കെ. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ കീ ഡാമേജ് ആയി കഴിഞ്ഞാൽ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കീ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിലൊക്കെ നമുക്കിത് വെച്ചിട്ട് പിന്നെ നമുക്ക് ഇത് റിമോട്ട് ഉണ്ടാക്കാൻ യൂസ് ചെയ്യാം. ഇത് ഫ്ലിപ്പ് കീ ഒക്കെ ആക്കണം. സാധാ കീ ആയിട്ട് വരുന്ന ഒരാൾക്ക് നമുക്ക് ഫ്ലിപ്പ് കീ ആക്കി കൊടുക്കാം. സാധാ കീ ആക്കുന്ന ആൾക്കാർക്ക് ഇതേപോലത്തെ കീ ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ ചിലരിത് ഇങ്ങനെ വരും, പെറ്റ്യൂസിനൊക്കെ വരുന്നത് ഇതിന്മേ റിമോട്ട് ആയിരിക്കും. കീ സെപ്പറേറ്റ് തൂങ്ങിയെടുക്കാം. ഇത് രണ്ടും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് നമുക്ക് ഒറ്റ മോഡലാക്കാം. അത് നല്ല ഐഡിയ ആണല്ലോ. പുതിയ ലേറ്റസ്റ്റ് ടെക്നോളജിക്ക് അപ്ഗ്രേഡ് ചെയ്യിക്കാം, ആക്കാം. അടിപൊളി. അപ്പോൾ അതിൻ്റെ ആ ഒരു ഡിവൈസാണ് ഇത് അല്ലേ? ഇതും ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. ഇത് എങ്ങനെയാണ് ചെയ്യുന്നത്, പ്രോഗ്രാം ചെയ്യുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ. സെൻട്രൽ പാഡ് 2 എന്ന് പറഞ്ഞിട്ടുള്ള ടൂളാണ് ഇത്. ഇതിൽ വരുന്നത് നമുക്ക് ഒരുവിധം എല്ലാ കാറിൻ്റെയും കീ പ്രോഗ്രാമിങ് ചെയ്യാൻ പറ്റും. കാരണം 2 കീയും ലോസ്റ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ആ പറഞ്ഞ കീ കോപ്പി ടൂൾ കൊണ്ട് ചെയ്യാൻ പറ്റില്ല.
2 കീ നഷ്ടപ്പെട്ടാൽ അപ്പൊ അത് വെച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു പ്രോട്ടോടൈപ്പ് ഉണ്ടാവണം. ഒരു കീ വേണം, അതിന്റെ കോപ്പി അടിക്കാനേ പറ്റും. ഒരു കീ ഉള്ളത് കോപ്പി അടിക്കണം. അത് വേറൊരു ബിസിനസ് ആണ്, കീ പ്രോഗ്രാമിംഗ് വേറെ ബിസിനസ് ആണ്. ഓരോരുത്തർ സെപ്പറേറ്റ് ആയിട്ടാണ് സ്റ്റുഡൻസ് തുടങ്ങാൻ. ഇതൊക്കെ പഠിച്ച് പോയാലും നമുക്ക് ഓരോന്നായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാം. കീ കട്ടിങ്ങും കീ കോപ്പിങ്, റിമോട്ട് കോപ്പിങ് അങ്ങനെ ഇരിക്കുന്നവരുണ്ട്. നേരത്തെ പറഞ്ഞവരുണ്ട്. പിന്നെ കീ പ്രോഗ്രാമിംഗ് ആയിട്ട് നടക്കുന്നവരുണ്ട്. അതായത് ഒരു കീ നമ്മുടെ കയ്യിലില്ലെങ്കിൽ അതിന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ട് പുതിയ കീ ഉണ്ടാക്കാം. അതിന് ഈ ID എന്ന് പറഞ്ഞ സംഭവം യൂസ് ചെയ്തിട്ടാണ് ചെയ്യുക. ഒറിജിനൽ ID ഏതാണോ ആ കാറിന് വരുന്നത് അത് നമ്മൾ സെപ്പറേറ്റ് ഒന്ന് വെച്ചിട്ട് പ്രോഗ്രാം ചെയ്യും. ഇങ്ങനത്തെ ടൂൾ കാണും. ഇത് തന്നെ ഇങ്ങനത്തെ ഒരു ടൂള് പോരാ, ഒരുപാട് ടൂളുകൾ വേണം, പല പല കമ്പനികളായതുകൊണ്ട്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ ECM-ന്റെ ഒരു സെന്റർ നമുക്ക് തുടങ്ങാം. വേണമെങ്കിൽ ഒരു കീ സെപ്പറേറ്റ് ഉണ്ടാക്കുന്ന സെന്റർ വേറെ തുടങ്ങാം. അടിപൊളി. അപ്പോൾ അതായത് ഇവിടുന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ എഞ്ചിനിൽ വന്ന സിഗ്നൽ ഏതാണ്, അത് എന്തുകൊണ്ട് വന്നു, അതെങ്ങനെ ക്ലിയർ ആക്കാം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഒരു ഡയഗ്നോസിംഗിന്റെ ആ ക്ലാസ്സിൽ തന്നെ വെഹിക്കിൾ സ്കാനിംഗ്, ഡയഗ്നോസിംഗ് ആൻഡ് സെൻസേഴ്സ് എന്നുള്ള 7 ഡേയ്സിന്റെ കുറിച്ച് തന്നെ പറഞ്ഞു കൊടുക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് അതെങ്ങനെ നന്നാക്കാം എന്നുള്ളതാണ് നമ്മൾ വണ്ടിയുടെ സോഫ്റ്റ്വെയർ പാർട്ടാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഹാർഡ്വെയർ പാർട്ടാണ്. ഓക്കെ, ബേസ് കഴിയണം. ഇത് ഒരു മാസത്തെ കോഴ്സാണ്. ഒരു മാസത്തെ കോഴ്സ്. ഈ ഒരു മാസത്തെ കോഴ്സ് ചെയ്യുന്നവർക്ക് അതും കൂടി ഇതിൻ്റെ കൂടെ നമ്മൾ ഇൻക്ലൂഡഡ് ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇതിലേക്ക് വരുന്ന ആളുകൾക്ക് നമ്മൾ എന്ത് ക്വാളിഫിക്കേഷൻ ആണ് ഉദ്ദേശിക്കുന്നത്? ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരിയുള്ളത് തന്നെയാണ്. എക്സിസ്റ്റിംഗ് ടെക്നീഷ്യന്മാര്, എക്സിസ്റ്റിംഗ് ഓട്ടോ ഇലക്ട്രീഷ്യന്മാര്, പിന്നെ നിലവിൽ ഈ ഇലക്ട്രോണിക്സ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളുകള്, മൊബൈല്, ടാബ്, ഈ കാര്യങ്ങളൊക്കെ റിപ്പയർ ചെയ്യുന്ന ബോർഡുകൾ, ഇലക്ട്രോണിക്സ് ബോർഡുകൾ റിപ്പയർ ചെയ്യുന്ന ആളുകൾക്കും ഈ കോഴ്സ് സൂട്ടബിൾ. ഓക്കെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഞാനിപ്പോൾ ഈ ഒരു സ്ഥാപനത്തിനെ കുറിച്ച് ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ കോഴ്സുകൾ എന്തൊക്കെയാണെന്നൊക്കെ മനസ്സിലാക്കിയപ്പോൾ ഇങ്ങനെ ഒരു കോഴ്സ് കേരളത്തിൽ വേറെ ആരും ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ അറിവിലുണ്ടോ? ഇല്ല. സാധാരണ സ്ഥാപനങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ അതങ്ങനെ ഒരു കോഴ്സ് എന്നുള്ള രൂപത്തിലൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ആദ്യത്തെ ഒരു സ്ഥാപനം എന്ന് തന്നെ ബ്രിഡ്കോയുടെ ഈ ഒരു സബ് സ്ഥാപനത്തെ വിളിക്കാല്ലേ? സ്ഥാപനം ഏറ്റവും ഗുഡ്വിലുള്ള ഒരു സ്ഥാപനമാണ്, ഫസ്റ്റാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് IIT എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ചും ഇതിൻ്റെ വിശേഷങ്ങളും പങ്കുവെക്കാനുള്ളത്. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി ചേർത്ത് പറയട്ടെ. നമ്മുടെ ഈ ഒരു ഡയഗ്നോസ്റ്റിക് സെൻറ്റർ എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനത്തിന് NSDCയുടെ, അതായത് നാഷണൽ സ്കിൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെയും അതുപോലെ തന്നെ NTEM എന്ന് പറയുന്ന നാഷണൽ ടെക്നോളജി എംപവർമെൻറ്റ് മിഷൻ്റെയും അംഗീകാരത്തോടു കൂടിയാണ് ഈ കോഴ്സുകൾ പ്രവർത്തിക്കുന്നത്. അതായത് കേന്ദ്ര ഗവൺമെൻറ് അംഗീകൃത കോഴ്സ് കൂടിയാണ് എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഈ ECM-നെ കുറിച്ചൊക്കെ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ സമയത്ത് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ചിലപ്പോൾ ഒരു സംശയം ഉണ്ടായിരിക്കും. ഇവരെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും അറിയുന്ന ആൾക്കാരായതുകൊണ്ട് ഇത് നന്നാക്കി തരുമോ എന്നൊരു ചോദ്യം ബാക്കിയുണ്ടായിരിക്കും. അതിനും ഉത്തരവുണ്ട്, അതും ഇവർ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നമ്മളെ ECM ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ വാഹനത്തിൻ്റെ ECM ഒക്കെ കംപ്ലയിൻറ്റ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് IIT-യുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൻ്റെ അകത്ത് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവരത് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് അത് നന്നാക്കി തരും. അതും ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിലേറ്റവും വലിയൊരു ഹൈലൈറ്റ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിൽ ഈ ഒരു കോഴ്സുകൾ വേറെ ആരും ഇത്ര ഡീറ്റെയിൽ ആയിട്ട് അല്ലെങ്കിൽ ഇത്രയും പ്രൊഫഷണലായിട്ട് ചെയ്യുന്നില്ല എന്നുള്ളത് കൂടിയാണ്. മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്കൊക്കെ അറിയാം, ആയുർവേദശാല എന്ന് പറയുന്ന കേരളത്തിൻ്റെ അഭിമാനമായിട്ടുള്ള സംഭവം നിലനിൽക്കുന്ന കോട്ടയ്ക്കലിലാണ് IIT എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനവും നിലനിൽക്കുന്നത്. നിങ്ങൾക്ക് ഈ കോഴ്സുകളെ കുറിച്ചൊക്കെ കേൾക്കുന്ന സമയത്ത് ഇനി ഒരുപാട് സംശയങ്ങൾ ഉണ്ടായിരിക്കും. ഇത് എത്ര പൈസയാണ് ഈ ഒരു കോഴ്സുകൾക്ക് വരുന്നത്, താമസ സൗകര്യങ്ങൾ ഉണ്ടായിരിക്കുമോ? അപ്പോൾ ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത്തരം കാര്യങ്ങളെ കുറിച്ചും അതുപോലെ തന്നെ കോഴ്സിനെ കുറിച്ചുള്ള ബാക്കി ഡീറ്റെയിൽസും ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൻ്റെ അകത്ത് വിളിക്കാം. അതുപോലെ തന്നെ ഈ കോഴ്സുകൾ മാത്രമല്ല ഇവിടെ ഉള്ളത്. നമുക്കിപ്പോൾ ഓട്ടോ ഇലക്ട്രിക്കൽ ഉണ്ട്, അതുപോലെ തന്നെ ഓട്ടോമൊബൈൽ മെക്കാനിക് ഉണ്ട്, കാർ ആക്സസറീസ് ഉണ്ട്, അതുപോലെ തന്നെ കാർ ഇലക്ട്രോണിക്സ് ആക്സസറീസിൻ്റെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ വീൽ അലൈൻമെന്റിന്റെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കോഴ്സുകളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഫീ, അതുപോലെ തന്നെ ഡ്യൂറേഷൻ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടി വരും. അതിനും താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൻ്റെ അകത്ത് വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഉത്തരം കിട്ടും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ, അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ചോദിച്ച ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം എന്നുള്ള രൂപത്തിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ ഇതിലും നല്ല വിശേഷങ്ങളുമായിട്ട് കാണാം. അതുവരെ ചെറിയൊരു ബ്രേക്ക്.